ഹലോ, ഓൾറെഡി അൺബോക്സിങ് ചെയ്തൊരു ബോക്സിൻ്റെ അൺബോക്സിങ് കണ്ടാലോ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോക്സ് ആണല്ലേ. ഈ ബോക്സിനകത്ത് ഇതുപോലത്തെ 3 ഡ്രോയേഴ്സ് ഉണ്ടായിരുന്നു. അതിലൊരെണ്ണം ഇപ്പോൾ ഉള്ളൂ. ഇതുപോലത്തെ സെയിം 3 ബോക്സുകളോടെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഫിനിഷായി. ഈ ബോക്സിനകത്ത് നിറയെ വെൽവെറ്റാണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ളൊരു ബോക്സാണ്. പിന്നെ ഇത് നിറയെ ഡേറ്റ്സ് ആയിരുന്നു. വെറും ഡേറ്റ്സ് അല്ല, ഇതിനകത്ത് നിറയെ ഫില്ലിംഗ് ഉണ്ട്. ഫില്ലിംഗ് എന്താണെന്ന് വെച്ചാൽ പിസ്ത, കാഷ്യൂ, അങ്ങനെ ഒരുപാട് നട്ട്സുകൾ വെച്ചിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള ഒരു ഫില്ലിംഗ് ആയിരുന്നു കേട്ടോ. പിന്നെ അതേ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഫില്ലിങ്സും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ബോക്സിനെ കളയാൻ തോന്നുന്നില്ല. അതിനെ നമ്മൾ എങ്ങനെയാണ് ഒന്ന് റീയൂസ് ചെയ്യുക? നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.